നമസ്കാരം. തൃണമൂൽ സർക്കാരിനെതിരെ ശക്തമായ ആരോപണങ്ങളുമായി പാർത്ഥ ചാറ്റർജി രംഗത്ത്. സർക്കാർ സ്കൂളിലെ അധ്യാപകരെ നിയമിക്കുന്നതിന് കൈക്കൂലി വാങ്ങിയതിൽ തൃണമൂൽ പാർട്ടിയുടെ ഹൈക്കമാൻഡിനും പങ്കുണ്ടെന്നാണ് രാജിവെച്ച മുൻ തൃണമൂൽ മന്ത്രി പാർത്ഥ ചാറ്റർജി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ അർപ്പിത മുഖർജിയുടെ രണ്ട് ഫ്ളാറ്റുകളിൽ നിന്നായി ഇടി 50 കോടി രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഈ പണം തന്റേതല്ലെന്ന് ശക്തമായി തുറന്നു പറയുകയാണ് പാർത്ഥ ചാറ്റർജി. ഈ പണം തന്റേതല്ലെന്ന് കഴിഞ്ഞ ദിവസം അർപ്പിത മുഖർജിയും വെളിപ്പെടുത്തിയിരുന്നു. ആവശ്യം വരുമ്പോൾ കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ് പാർത്ഥ ചാറ്റർജി. മുഖ്യമന്ത്രി മമത ബാനർജിയുടെ വലം കൈയായിരുന്നു പാർത്ഥ ചാറ്റർജി. തൃണമൂൽ സർക്കാരിന്റെ 3 പ്രധാന വകുപ്പുകളാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആദ്യം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, പിന്നീട് വാണിജ്യ വ്യവസായ വകുപ്പുകളുടെ മന്ത്രിയായി. തൃണമൂൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, ദേശീയ വൈസ് പ്രസിഡന്റ്, മറ്റ് 3 പ്രധാന ചുമതലകൾ എന്നിവ പാർത്ഥ ചാറ്റർജി വഹിച്ചിരുന്നു. ഇതിൽ നിന്നെല്ലാം അദ്ദേഹത്തെ ഒഴിവാക്കിയിരിക്കുകയാണ്. മന്ത്രിസ്ഥാനത്തു നിന്നും പാർട്ടിയുടെ ചുമതലകളിൽ നിന്നും പാർത്ഥ ചാറ്റർജിയെ ഒഴിവാക്കിയെങ്കിലും തൃണമൂൽ പാർട്ടിയുടെ ഉന്നതർക്ക് ഈ അഴിമതി പണത്തിനുള്ള ബന്ധം ഒറ്റയടിക്ക് നിക്ഷേപിക്കാൻ മമത വിഷമിക്കും. ഈ പണം കൈവശം വെച്ചു എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത്. അധ്യാപക ജോലിക്ക് ഏതെങ്കിലും ഉദ്യോഗാർത്ഥിയിൽ നിന്നും വാങ്ങിയ പണമാണോ ഇതെന്നും അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. അഴിമതി പുറത്തു വരികയും പണം പിടിച്ചെടുക്കുകയും ചെയ്തതോടെ തിടുക്കപ്പെട്ടാണ് പാർത്ഥ ചാറ്റർജിയെ മന്ത്രിസ്ഥാനത്തു നിന്നും പാർട്ടി ചുമതലകളിൽ നിന്നും മമതാ ബാനർജി നീക്കം ചെയ്തത്. ഈ തിടുക്കം സംശയത്തിനിടയാക്കുന്നുണ്ട്. തൃണമൂലിൽ നിന്നും പാർത്ഥ ചാറ്റർജിയെ പുറത്താക്കുന്ന പ്രഖ്യാപനം നടത്തിയത് മമതയുടെ മരുമകൻ അഭിഷേക് ബാനർജിയാണ്. ആരെങ്കിലും കുറ്റം ചെയ്തതായി കണ്ടെത്തിയാൽ തൃണമൂൽ കോൺഗ്രസ് അവരെ വെറുതെ വിടില്ല. ഇതാണ് അഭിഷേക് ബാനർജി പറഞ്ഞത്. മമതയുടെ ആത്മവിശ്വസ്തനാണ് പാർത്ഥ ചാറ്റർജി. മമതയും അഭിഷേക് ബാനർജിയും കഴിഞ്ഞാൽ തൃണമൂലിലെ 3-ാം സ്ഥാനക്കാരനായ നേതാവാണ് ഇദ്ദേഹം. പിന്നെ എവിടെയാണ് തൃണമൂലിന് പിഴച്ചത്? ഇദ്ദേഹത്തിന് മാത്രമായി മമതയും അഭിഷേക് ബാനർജിയും അറിയാതെ ഇത്രയ്ക്കും വലിയ തുക സൂക്ഷിക്കാൻ കഴിയില്ലെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാർത്ഥ ചാറ്റർജിയെ ഈടി പൊക്കിയെന്ന് അറിഞ്ഞതിനു ശേഷം മമത പാർത്ഥയുടെ ഫോൺ വിളികൾ എടുത്തില്ലെന്നതും ദുരൂഹമായി അവശേഷിക്കുന്നു. 4 തവണ വിളിച്ചെങ്കിലും എടുത്തില്ലെന്നാണ് പാർത്ഥ ഇഡിയോട് പറഞ്ഞത്. മറ്റുള്ളവർ ശേഖരിച്ച് പണം സൂക്ഷിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. പണം സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഉത്തരവുണ്ടായിരുന്നു. ഇതിലെ 100 കണക്കിന് കോടികൾ പാർട്ടി ആവശ്യങ്ങൾക്ക് എടുത്തുപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെ ഒരു ചെറിയ പങ്ക് മാത്രമാണ് പിടിച്ചത്. ഇത്രയുമാണ് ഇതുവരെ പാർത്ഥ വെളിപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഇഡി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അനർഹർക്ക് ജോലി നൽകിയതിൽ മറ്റു വകുപ്പുകൾ ഇടപെട്ടിട്ടുണ്ടെന്നും പാർത്ഥ ചാറ്റർജി പറഞ്ഞതായും ഇഡി വെളിപ്പെടുത്തുന്നുണ്ട്. പണം കൊടുത്തതാണ് പലരും റെയിൽവേ ജോലി നേടിയിരുന്നത്. മജ്ജർഹട്ടിൽ ഇതിനു വേണ്ടി മാത്രം ഒരു ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പാർട്ടി വൈകിയെന്നും അതിനുള്ളിൽ മറ്റു മന്ത്രിമാർ അവരുടെ വീടുകൾ വൃത്തിയാക്കി എടുത്തതെന്നും പാർത്ഥ വ്യക്തമാക്കുന്നുണ്ട്. പാർട്ടിക്ക് പണം സൂക്ഷിക്കാൻ അർപ്പിതയെ പോലെ ഒരു നടി ആവശ്യമായിരുന്നുവെന്നും പാർത്ഥ പറഞ്ഞതായി ഇഡി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുന്നുണ്ട്. അതേസമയം ഈസ്റ്റ് മെഡനിപ്പൂരിലെ സ്കൂളിൽ തന്റെ സുരക്ഷാ ജീവനക്കാരുടെ ബന്ധുക്കളായ യോഗ്യതയില്ലാതെ 10 പേർക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ബലത്തിൽ ജോലി നൽകിയതായി പാർത്ഥ ചാറ്റർജി സമ്മതിച്ചിട്ടുണ്ട്. സ്വന്തമായി അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിലും പിടിച്ചെടുത്ത തുകയും മറ്റുമായി തൃണമൂലിലെ ഉന്നതരായ പലർക്കും ബന്ധമുണ്ടെന്നും പാർത്ഥ വെളിപ്പെടുത്തുന്നുണ്ട്. ഇഡി ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലുകൾ തൃണമൂൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. ഇതിൽ നിന്നും പുറത്തു കടക്കാനും സ്വന്തം പ്രതിച്ഛായ നിലനിർത്താനും മമത പാടുപെടും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.